കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു മുൻപ് ജനറൽ സെക്രട്ടറിയുമായി സംസാരിക്കണമെന്ന് വി എസ് അച്യുതാനന്ദൻ അങ്ങോട്ട് അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കാരാട്ട് വി എസ് കൂടിക്കാഴ്ച നടന്നത്. തനിക്കെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാസാക്കി പരസ്യപ്പെടുത്തിയ പ്രമേയം സംഘടനാവിരുദ്ധമാണെന്ന് ആവർത്തിച്ച വി എസ് തന്റെ നിലപാടുകൾ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു. വി എസ് പാർട്ടിയുമായി സഹകരിക്കണമെന്ന ആവശ്യം പ്രകാശ് കാരാട്ടും ആവർത്തിച്ചു. കേന്ദ്ര കമ്മിറ്റിയിൽ രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ആദ്യ ദിവസം നടക്കുന്നത്. അതിൽ കേരളത്തിലെ വിഷയങ്ങളും ഉൾപ്പെടുമെങ്കിലും വി എസ് ഉന്നയിച്ച വിഷയങ്ങൾ പ്രത്യേകം ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്ന് ഇടയ്ക്ക് ചേരുന്ന പി ബി ആയിരിക്കും തീരുമാനിക്കുക. വി എസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കേന്ദ്ര കമ്മിറ്റി ചേരുകയാണല്ലോ എന്ന് മാത്രമാണ് പ്രകാശ് കാരാട്ട് പ്രതികരിച്ചത്. തൽക്കാലം വി എസ് പാർട്ടിയുമായി സഹകരിക്കുക, മറ്റു പ്രശ്നങ്ങൾ പിന്നീട് ചർച്ച ചെയ്യുക എന്നതാണ് പാർട്ടി നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്. എന്നാൽ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലെങ്കിൽ പിന്നീട് വിഷയങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിൽ ഉന്നയിക്കാൻ വി എസിന് കഴിയില്ല എന്നതാണ് വി എസ് നേരിടുന്ന പ്രതിസന്ധി. പാർട്ടി കോൺഗ്രസിന് മുൻപ് ഇനി വിശദമായി സി സി യോഗങ്ങൾ ഉണ്ടാവാനിടയില്ല. സംഘടനാ വിഷയങ്ങൾക്കായി പ്രത്യേക പ്ലീനം ചേരാൻ നിശ്ചയിച്ചിട്ടുള്ളതിനാൽ പാർട്ടി കോൺഗ്രസിലും അത് ഒരു പരിധിയിലധികം ഉന്നയിക്കപ്പെടില്ല. ടി കെ ഹരീഷ്, മീഡിയ 1, ഡൽഹി.